ഹലോ എവ്രി വൺ. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും വായിക്കോട്ട വിടാറുണ്ടല്ലോ അല്ലേ? സാധാരണഗതിയിൽ മറ്റൊരാൾ വായിക്കോട്ട വിടുന്ന കാണുമ്പോൾ നമുക്കും വായിക്കോട്ട വിടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാറുണ്ട് അല്ലേ? എന്നാൽ ഈ വായിക്കോട്ട എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? നമ്മുടെ ബ്രെയിനിന് ആവശ്യമായ ഓക്സിജൻ കിട്ടാതെ വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഉറക്കം ആവശ്യത്തിന് ലഭിക്കാതിരിക്കുന്ന അവസ്ഥയിൽ ബോഡിക്ക് കൂടുതലായിട്ട് എയറിനുള്ള ഇൻടേക്ക്, അതാണ് നമ്മുടെ ഈ വായിക്കോട്ട അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ യോണിങ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരാൾ വായിക്കോട്ട വിടുന്ന മറ്റൊരാൾ യോൺ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കും അതേപോലെ ചെയ്യാൻ തോന്നും. ആ ഒരു പ്രോസസ്സിൻ്റെ പേരാണ് കണ്ടേജിയസ് യോണിങ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയൊന്നും ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ ഇന്നത്തെ നിലവിലുള്ള അറിവ് വെച്ച് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളതങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനിയൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളുടെ ചുറ്റുപാടുള്ള ആരെങ്കിലും വായിക്കോട്ട വിടുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പം വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്കും യോൺ ചെയ്യാനുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഒരു സോഷ്യൽ ബിഹേവിയർ ആയിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ കാരണമാണ് എംപതി. എംപതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരാൾ അനുഭവിക്കുന്നത് നമ്മളും അനുഭവിക്കുന്ന തരത്തിലുള്ളൊരു ഫീലിംഗ്. അതായത് മറ്റൊരാൾക്ക് സങ്കടം വരുമ്പോൾ എനിക്കും അത് കണ്ടിട്ട് സങ്കടം വരുന്നു, അതാണ് എംപതി. അതായത് ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അച്ഛനോ അമ്മയോ മരിച്ചു പോയെങ്കിൽ അത് കാണുമ്പം ഒരു 2-3 ദിവസത്തേക്ക് എനിക്കും മരിച്ചല്ലോ എന്നോർത്ത് എനിക്കും വിഷമമാണ് എൻ്റെ കൂട്ടുകാരൻ്റെ സങ്കടം കണ്ടിട്ട്, അതാണ് എംപതി. അപ്പോൾ അത്തരത്തിലുള്ള ഫീലിംഗ്. അയാൾക്ക് ക്ഷീണം തോന്നുന്നുണ്ട്, അതുകൊണ്ട് അയാൾ വായിക്കോട്ട വിടുന്നു. അത് കണ്ടിട്ട് എനിക്കും ക്ഷീണം പോലെ തോന്നുന്നു, അങ്ങനെ ഞാൻ വായിക്കോട്ട വിടുന്നു. അതാണ് ഒന്നാമത്തെ റീസണായിട്ട് പറഞ്ഞിരിക്കുന്നത്, എംപതി. ഇനി രണ്ടാമത്തെ റീസണായിട്ട് പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ബ്രെയിനിൽ മിറർ ന്യൂറോൺസ് എന്ന ക്ലാസ് ഓഫ് ടൈപ്പ് ഓഫ് ന്യൂറോൺസ് ഉണ്ട്. മിറർ ന്യൂറോൺസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരാൾ ചെയ്യുന്നത് കണ്ട് അതിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ന്യൂറോൺസ്. അതായത് മറ്റൊരാൾ ചെയ്യുന്ന പ്രവൃത്തി കാണുമ്പോൾ ആ ന്യൂറോൺസ് ഫയറപ്പ് ആവും. അത് കണ്ടിട്ട് അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി നമുക്കുണ്ടാവും. അത്തരത്തിൽ ഹെൽപ്പ് ചെയ്യുന്ന ന്യൂറോൺസാണ് മിറർ ന്യൂറോൺസ്. അപ്പോൾ ഈ മിറർ ന്യൂറോൺസിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കും മറ്റൊരാൾ വായിക്കോട്ട വിടുന്ന കാണുമ്പോൾ വായിക്കോട്ട വിടാൻ തോന്നുന്നത് മറ്റൊരു തിയറിയുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ മറ്റൊരാൾ ചുമയ്ക്കുന്നത് കാണുമ്പോൾ നമുക്ക് ചുമയ്ക്കുന്നത് തോന്നണ്ടേ, തുമ്മുന്നത് കാണുമ്പോൾ തോന്നണ്ടേ, അതൊന്നും എന്തുകൊണ്ട് വരുന്നില്ല? ഇതിനൊക്കെ കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ. എനിക്കറിയാവുന്നൊരു ഫാക്റ്റ് നിങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് വലിയ ധാരണ ഇല്ല എന്നെനിക്ക് തോന്നുന്നു. അത് നിങ്ങൾക്ക് ഞാൻ പങ്കുവെച്ച് തന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ മറ്റൊരാൾ യോൺ ചെയ്യുന്ന കാണുമ്പോൾ യോൺ ചെയ്യാനുള്ള ഫീലിങ്ങിനെ എന്തെന്ന് വിളിക്കും? കണ്ടേജിയസ് യോണിങ്. വീണ്ടും മറ്റൊരു ഫാക്റ്റുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.